നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ആധുനിക ലോകത്ത് മനുഷ്യരുടെ അസ്തിത്വം നിർണ്ണയിക്കുന്നത് മുഖമാണ് എന്ന് പറയാം. നമ്മുടെ സാധാരണമായ സാമൂഹ്യ വിനിമയങ്ങളിൽ മുതൽ ടെക്നോളജിയിൽ വരെ അത് നിർണായകമാണ്. നോക്കൂ, നമ്മുടെ കയ്യിലെ സ്മാർട്ട് ഫോൺ പോലും നമ്മുടെ മുഖം തിരിച്ചറിഞ്ഞാണ് അതിൻ്റെ ഉള്ളു തുറന്നു തരുന്നത്. മുഖമില്ലാതായാൽ പിന്നെ നമ്മൾ ജീവനുള്ള ശരീരങ്ങൾ മാത്രമാണ്, കൂട്ടത്തിലെ ഒരാൾ മാത്രം. മുഖം നഷ്ടപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് കവിതയിലൂടെ ആവിഷ്കരിക്കുകയാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ മുഖം എവിടെ. ചിത്രം, ജാഥ, ഛായ എന്നിങ്ങനെ 3 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന ചെറിയൊരു കവിതയാണ് ഇത്. തൻ്റെ സുഹൃത്ത് വരച്ച ഒരു എഴുന്നള്ളത്തിൻ്റെ ചിത്രത്തിൽ കൊടിയും ആനയും കുടതഴകളും പുരുഷാരവും ഒക്കെയുണ്ട്. എന്നാൽ ഒരാൾക്കും ചിത്രകാരൻ അതിൽ മുഖം വരച്ചിട്ടില്ല. ഈ വിദ്വാൻ മുഴുപ്പിരിയനോ അതോ മഹാവേദാന്തിയോ എന്ന് കവി ആശ്ചര്യപ്പെടുന്നു. അടുത്തതായി ഇളവെയിലേറ്റ് പടിപ്പുരയിൽ നിൽക്കുന്ന കവി കാണുന്ന ഒരു ജാഥയാണ്. അയാളെ ആ മഹാജാഥ കടന്നു പോകുന്നു. ആടയാഭരണങ്ങൾ ധരിച്ച കണിശമായ കാൽവയ്പ്പുകളുള്ള ഒരു ജാഥ. എന്നാൽ ആ ജാഥയിലെ നേതാക്കന്മാർ പരസ്പരം ചോദിക്കുന്നതും അതേ ചോദ്യം തന്നെ: എവിടെ നിൻമുഖം, എവിടെ നിൻമുഖം? ഇത് കണ്ടു നിൽക്കുന്ന കവിക്ക് ഈ പാവങ്ങളോട് തോന്നുന്ന സഹതാപം മിഴിനീരായി ഒഴുകുന്നു. കണ്ണീരൊപ്പാൻ കൈലേസ് ഉയർത്തുന്ന കവി മുഖത്തിന് പകരം തനിക്കും ശൂന്യതയാണുള്ളത് എന്ന് തിരിച്ചറിയുമ്പോൾ കവിത അവസാനിക്കുന്നു. പല വിധാനത്തിൽ വ്യത്യസ്തങ്ങളായ വായനകൾ സാധ്യമാകുന്ന ശ്രദ്ധേയമായ ഈ കവിത നമുക്ക് കേൾക്കാം. മുഖമെവിടെ, മുഖമെവിടെ, ഞാൻ പകച്ചു ചോദിപ്പൂ, മുനിപോൽ മൂകനായിരിപ്പൂ ചങ്ങാതി. പനയന്നാർ കാവിലെഴുന്നള്ളത്തിൻ്റെ പടമെന്നോർത്തിയാൾ വരച്ച ചിത്രത്തിൽ കൊടിയുണ്ട്, ആനകൾ, കുടതഴകളും, കടുനിറം ചുറ്റി പുരുഷാരങ്ങളും. ഒരുത്തനുമെന്നാൽ മുഖമില്ല, ഈ വിദ്വാൻ മുഴുപ്പിരിയനോ മഹാവേദാന്തിയോ. ഒരുത്തനുമെന്നാൽ മുഖമില്ല, ഈ വിദ്വാൻ മുഴുപ്പിരിയനോ മഹാവേദാന്തിയോ. ഇതെന്തതിശയം, ഇതെന്തതിശയം, പകലറുതിയിൽ ഇളവേറ്റു പടിപ്പുരയിൽ ഞാൻ നിൽക്കെ ഒരു മഹാജാഥ കടന്നുപോയെന്നെ. ശരായിയും കളസവുമണിഞ്ഞവർ, കമനീയമായ തലപ്പാവുള്ളവർ, കഴൽവയ്പ്പിൽ കടുക്കണിശമുള്ളവർ, അവർ നേതാക്കന്മാർ നിമന്ത്രിപ്പൂ തമ്മിൽ. എവിടെ നിൻമുഖം, എവിടെ നിൻമുഖം? അവർ നേതാക്കന്മാർ നിമന്ത്രിപ്പൂ തമ്മിൽ. എവിടെ നിൻമുഖം, എവിടെ നിൻമുഖം? ഉരുകുമെണ്ണയിൽ പിടയും പാറ്റ പോൽ ഉഴലുമിപ്പാവം മഹാജനത്തോട് സഹതാപത്തിൻ്റെ യുറവ വിങ്ങുമെന്നുയിരിനാഴത്തിൽ ഉരുളുപൊട്ടവേ. മിഴിനീരൊപ്പാൻ ഞാനുയർത്ത കൈലേസിൽ തടയുന്നീലൊന്നും. ഇതെന്തു ശൂന്യത, ഇതെന്തു ശൂന്യത. പിടഞ്ഞന്താളിച്ചു വിറച്ച ഞാൻ മണിയറയിൽ പാഞ്ഞെത്തി ചുമർക്കണ്ണാടിയിൽ ഒരു നോക്കേ നോക്കി. എനിക്കും കോളറിൻ മുകളിലെന്തയ്യോ മുഖമൊന്നില്ലെന്നോ. എനിക്കും കോളറിൻ മുകളിലെന്തയ്യോ മുഖമൊന്നില്ലെന്നോ, മുഖമൊന്നില്ലെന്നോ. ഉരുകുമെണ്ണയിൽ പിടയും പാറ്റ പോൽ ഉഴലുമിപ്പാവം മഹാജനത്തോട് സഹതാപത്തിൻ്റെ യുറവ വിങ്ങുമെന്നുയിരിനാഴത്തിൽ ഉരുളുപൊട്ടവേ. മിഴിനീരൊപ്പാൻ ഞാനുയർത്ത കൈലേസിൽ തടയുന്നീലൊന്നും. ഇതെന്തു ശൂന്യത, ഇതെന്തു ശൂന്യത. പിടഞ്ഞന്താളിച്ചു വിറച്ച ഞാൻ മണിയറയിൽ പാഞ്ഞെത്തി ചുമർക്കണ്ണാടിയിൽ ഒരു നോക്കേ നോക്കി. എനിക്കും കോളറിൻ മുകളിലെന്തയ്യോ മുഖമൊന്നില്ലെന്നോ. എനിക്കും കോളറിൻ മുകളിലെന്തയ്യോ
മുഖമൊന്നില്ലെന്നോ മുഖമൊന്നില്ലെന്നോ. എസ് രമേശൻ നായരുടെ ദ്വിതീയാശ്രമം എന്ന കവിത രാമായണത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. വേളി കഴിഞ്ഞ് സീതയുമായി അയോധ്യയിലെത്തുന്നത് മുതലുള്ള രാമൻ്റെ ചിന്തകളിലൂടെയുള്ള സഞ്ചാരം. സീത അപഹരിക്കപ്പെട്ടതിനെ ഏതോ കാർമുകിൽ കയ്യാൽ അപഹൃതയായി നീ എന്നും സീതയെ വീണ്ടെടുക്കാൻ വാനരപ്പട സഹായിച്ചതിനെ നമ്മുടെ ദൗത്യം പേറാൻ വാൽ നീണ്ടൊരൗദാര്യങ്ങൾ കാതുകൂർമ്പിച്ചു എന്നും ഒടുവിൽ മനസ്സിൻ ചൂളയ്ക്കുള്ളിൽ ഉരുകിത്തെളിച്ചു ഞാൻ അഴകായി വാർക്കട്ടെ നിൻ കാഞ്ചന രൂപം എന്നെല്ലാമുള്ള മനോഹരങ്ങളായ വാഗ്മയ ചിത്രങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ആ കവിത നമുക്ക് കേൾക്കാം. വേളിയായ അയോധ്യയിൽ കുടിവച്ചു നാം, ഇനി വേദനയുടെ യൂടുവഴികൾ ചീരം ചുറ്റി നീരണി മിഴിയൊപ്പി അറ്റുപോം ബന്ധങ്ങളെ തെങ്ങലായി ഉൾക്കൊണ്ടിറങ്ങിയിടുക. മുനകൂർത്ത വീര്യത്താൽ തൂണീരങ്ങൾ നിറയ്ക്കാം, അനിഷേധ്യമീ നിമേഷത്തിനാജ്ഞ ശിരസാവഹിക്കനാം. മുനകൂർത്ത വീര്യത്താൽ തൂണീരങ്ങൾ നിറയ്ക്കാം, അനിഷേധ്യമീ നിമേഷത്തിനാജ്ഞ ശിരസാവഹിക്കനാം. ഘനഭീകര ദൂരനീലിമേ വടവൃക്ഷത്തണലിലൊരുക്കി നീ ഞങ്ങൾക്കു സുഖദുഃഖ ദിനരാത്രങ്ങൾ. ഹോമപ്പുക തൻ തിരനീർത്തിച്ചടുലം ജ്യാനാദത്താൽ മയിലാടവേ, ക്ഷുദ്രകാമന ചതുരംഗം വയ്ക്കവേ ഏതോ കൊടും കാർമുകിൽ കയ്യാൽ അപഹൃതയായി നീ. ഒരു നിഴൽ പോലെന്നെ പിരിയാത്തൊരീ സഹജന്റെ ദൈന്യവും അസഹ്യമാമീ വിരഹവും ഞാനും മാത്രമായി. ഒരു നിഴൽ പോലെന്നെ പിരിയാത്തൊരീ സഹജന്റെ ദൈന്യവും അസഹ്യമാമീ വിരഹവും ഞാനും മാത്രമായി. വഴിനീളെ കൊഴിഞ്ഞ സ്വപ്നങ്ങൾക്കു മുൻപിൽ ഞാൻ രുദ്ധേക്ഷണനായുഴലവേ, അനുജന്റെ ഓർമ്മയിൽ നിന്റെ ചേവടി തെളിയവേ ഒന്നു തീർച്ചയായി മിണ്ടാക്കാൽ ചിലമ്പുകൾ സ്വന്തം. മാറ്റിവയ്ക്കട്ടെ ഇന്നെന്നുത്കട വിരഹത്തിൻ നീറ്റുചൂളയിലിവ ഉരുകിത്തിളച്ചാലോ. അങ്ങനെയൊറ്റപ്പെട്ടു നമ്മൾ, അങ്ങനെയൊറ്റപ്പെട്ടു നമ്മൾ, എങ്കിലും തമ്മിലുള്ളുകൊണ്ടടുത്തുണ്ടെന്നുറച്ചും ഇടയ്ക്കുള്ള കണ്ണുനീർ പരപ്പിലെ തിരയെണ്ണിയും നിൽക്കേ നമ്മൾ കൈമാറി സന്ദേശങ്ങൾ തൻ സുഖം. മുന്നിൽ നമ്മുടെ ദൗത്യം പേറാൻ വാൽ നീണ്ടൊരൗദാര്യങ്ങൾ കാതുകൂർമ്പിച്ചു. വിതുമ്പുന്ന സാഗരത്തിനു നട്ടെല്ലു നീർന്നു, തിങ്ങും പാഴ്ക്കരിക്കൂട്ടത്തിൽ നിന്നഗ്നിശില്പമേ നിന്നെ വീണ്ടു ഞാൻ കൃതാർത്ഥനായി. മുന്നിൽ നമ്മുടെ ദൗത്യം പേറാൻ വാൽ നീണ്ടൊരൗദാര്യങ്ങൾ കാതുകൂർമ്പിച്ചു. വിതുമ്പുന്ന സാഗരത്തിനു നട്ടെല്ലു നീർന്നു, തിങ്ങും പാഴ്ക്കരിക്കൂട്ടത്തിൽ നിന്നഗ്നിശില്പമേ നിന്നെ വീണ്ടു ഞാൻ കൃതാർത്ഥനായി. കർമ്മബന്ധത്തിൻ കെട്ടുകുറ്റിയിൽ കറങ്ങുമീ കാന്തദുഃഖത്തിൻ നിസ്സഹായതയുടെ അഗ്നികുണ്ഡത്തിൽ കുളിച്ചു നീ കീർത്തി തൻ പടവുകൾ കേറിയെത്തിയോ ഭദ്രേ. എന്തൊരുജ്വല പ്രഭാപരിവേഷം എൻ കൺകൾ നൊന്തുപോകുന്നു, വംശമഹത്വം സംസ്ഥാപിതം.
എങ്കിലും അവിശ്വാസത്തിൻ്റെ വില്ലുകളിനി എത്രയുണ്ടൊടിക്കുവാൻ. പത്മസംഭവേ, നിന്നെ നീയായി കണ്ടെത്തുവാൻ. പിന്നെയും അയോധ്യതൻ മച്ചിലെ കിളിവാതിലൊന്നിലൂടെ നാം നോക്കി നിൽക്കവേ, ദുർവാദത്തിൻ ചില്ലയിൽ ചവറ്റില കിളികൾ ചിലയ്ക്കുന്നു. മൂകസന്ധ്യ തൻ മുഖം വീർത്തുകെട്ടുന്നു. മൃദുചാമര കുളിർകാറ്റിൽ അസുഖം നുരയുന്നു. വേരറും ബന്ധങ്ങളെ ചൊല്ലി മാഴ്കിയ നമ്മൾ വേരറുക്കുന്നു തമ്മിൽ. വിണ്ണവർ പഥങ്ങളിൽ തേർവഴിയെഴും നമുക്കിനി ഈ രഥം വനഗൂഢതകളിൽ തെളിച്ചിടുക. സഹജന്റെ നിഴലേ തുണയ്ക്കുക. രത്നപീഠത്തിൽ തളർന്നിരുന്നീ ചവറ്റില കിളികൾക്ക് ഐശ്വര്യങ്ങൾ നേരുന്ന കടപ്പാടായിത്തീരുന്നു മമ ജന്മം. വഴങ്ങിക്കൊടുക്കൽ താനല്ലി ജീവിതം, വഴങ്ങിക്കൊടുക്കൽ താനല്ലി ജീവിതം. പെരുമ്പിഴകളീട്ടം ചേർത്ത ഭാരപീഠത്തിൽ തളർന്നിരിക്കെ ബോധങ്ങളിലേതു കാന്താരം. അതിലേതസഹ്യമാം നിത്യനുംബരം. നൂൽക്കമ്പിളിത്താടികൾ മിഴികളിലാർദ്രകാരുണ്യം. ഭദ്രേ, നിന്നിലൻ ജീവസ്പന്ദം നിർഭയം വളരാവൂ. മനസ്സിൻ ചൂളയ്ക്കുള്ളിൽ ഉരുക്കി തെളിച്ചു ഞാൻ അഴകായി വാർക്കട്ടെ നിൻ കാഞ്ചനരൂപം. 4 വേദങ്ങൾ ഓർമ്മത്തെറ്റായി മാറിടും മുമ്പേ അശ്വമേധത്തിനൊരുങ്ങുക നിങ്ങളെൻ ദുഃഖങ്ങളെ. 4 വേദങ്ങൾ ഓർമ്മത്തെറ്റായി മാറിടും മുൻപേ അശ്വമേധത്തിനൊരുങ്ങുക നിങ്ങളെൻ ദുഃഖങ്ങളെ. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.